നല്ല ഭയങ്കരമായിട്ട് തിരക്ക്, എനിക്ക് സപ്ലൈ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്ന സമയത്ത് ഒരു നമ്മൾ ആദ്യം വിറ്റ പ്രോഡക്റ്റിൽ ഒരു സ്ഥലത്ത് നിന്ന് ഒരു കംപ്ലയിന്റ് വന്നു. എന്തായിരുന്നു? അതിന് വെച്ച് കഴിഞ്ഞാൽ ടാപ്പിന്റെ ഈ ത്രെഡ് നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കുമല്ലോ, അവിടുന്ന് അത് പതുക്കെ അങ്ങനെ കീറി പൊട്ടി പോരാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ എനിക്ക് എന്റെ മുന്നിൽ രണ്ട് ഓപ്ഷൻ ഉള്ളൂ, ഒന്നുകിൽ നടുവിട്ട് പോവാ അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുക. അപ്പൊ അങ്ങനെ ഒരു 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 ഇതിൽ ഇരിക്കുന്ന സമയത്ത് എന്തോ എനിക്കൊരു തോന്നൽ വന്നു, അത് ഞാനിപ്പോഴും അത് ശരിയാണെന്ന് വിശ്വസിക്കുന്നില്ല. ഷോപ്പുള്ളിൽ വന്നിട്ട് ഞാൻ അവരടുത്ത് പറഞ്ഞു എനിക്കൊരു അബദ്ധം പറ്റി, ഞാനിപ്പോ നിങ്ങൾക്ക് തന്ന പ്രോഡക്റ്റ് കംപ്ലൈന്റ് ആണ്. ഹായ്, ഞാൻ ഷമീം റഫീഖ്, കോർപ്പറേറ്റ് ട്രെയിനർ, ബിസിനസ് കോച്ച്. സ്പാർക്കിന്റെ ഒരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. സംരംഭം തുടങ്ങാൻ വളരെ കുറച്ച് പേർക്കേ ആഗ്രഹമുണ്ടാവാറുള്ളൂ, പ്രത്യേകിച്ച് കേരളത്തിലെ. നിരവധി പ്രശ്നങ്ങളുള്ള നാടാണ് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിൽ കുടുംബത്തിൽ ആരും സംരംഭകരല്ല. സംരംഭം തുടങ്ങാൻ മനസ്സിലൊരാഗ്രഹം മുളച്ച് അദ്ദേഹം പഠിച്ച വിഷയം വേറെ, തുടങ്ങിയ ബിസിനസ് വേറെ. ആദ്യം നേരിട്ട തിരിച്ചടികളിൽ അതെല്ലാം മറികടന്ന് പിന്നീട് നല്ലൊരു ബ്രാൻഡ്, ഇന്ന് ഇന്ത്യ ഒട്ടിക്കും അറിയപ്പെടുന്ന ഒരു ബ്രാൻഡ് വളർത്തിയെടുത്ത ഒരു കഥയാണ് സ്പാർക്കിലൂടെ ഞാനിന്ന് നിങ്ങളിൽ എത്തിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേര് ശ്രീ പോൾ തച്ചുൽ. പോൾ, സ്വാഗതം സ്പാർക്കിൻ്റെ ഈ പുതിയ ഷിനിലേക്ക്. ഹലോ. സ്വദേശം എവിടെയാണ്? കൊരട്ടിയാണ്, ശരിക്കും സ്ഥലം ചാലക്കുടി അടുത്ത് കൊരട്ടി. കൊരട്ടിയിലാണ്? കൊരട്ടിയിലാണ്. പഠനമൊക്കെ എവിടെയായിരുന്നു? പഠനം കൊരട്ടിയിലാണ്, സ്കൂള് പിന്നെ ഇരിക്കാലക്കുട, തൃശ്ശൂരായിട്ടാണ് കോളേജ് പഠിച്ചത്. എന്തായിരുന്നു പഠനം, എന്തായിരുന്നു പഠിച്ചത്? ഞാൻ പ്രീ ഡിഗ്രി ചെയ്തത് സെക്കൻഡ് ഗ്രൂപ്പ് ആയിരുന്നു, പക്ഷെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ടേസ്റ്റ് അനുസരിച്ച് പൊളിറ്റിക്സിലേക്ക് മാറി. പിന്നെ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തത് പൊളിറ്റിക്സിലാണ്. രാഷ്ട്രീയക്കാരനാവാനായിരുന്നു പ്ലാൻ? രാഷ്ട്രീയക്കാരനാവാൻ പ്ലാൻ ഇല്ലായിരുന്നു സത്യത്തിൽ, പക്ഷെ പഠിക്കുന്ന സമയത്ത് രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. അപ്പോഴേ ഒരു സംരംഭം ഉള്ളിലുണ്ടോ? ഇല്ല, അപ്പൊ ഒരു സംരംഭം ഉള്ളിൽ ഇല്ല. മാതാപിതാക്കളൊക്കെ? എന്റെ ഫാദർ മദ്രാ കോട്ട്സിലെ ഒരു എംപ്ലോയി ആയിരുന്നു, അമ്മ സ്കൂൾ ടീച്ചറായിരുന്നു. ടീച്ചറായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും പാരന്റ്സിന്റെ ഉള്ളിൽ താങ്കൾ ഒരു ജോലിക്കാരനാവണം. അതെ അതെ, എന്റെ ഫാദർ ആഗ്രഹിച്ച് ഞാൻ ഡോക്ടറാവണം, അതുകൊണ്ടാണ് എന്നെ സെങ് ഗ്രൂപ്പ് പോയി ചേർത്തത്. പിന്നെ കൈവിട്ടു പോയി എന്ന് കണ്ടപ്പോ പിന്നെ ഒന്നും വേറെ നിവൃത്തിയില്ല. പിന്നെ അവസാനൊരു ഞാനൊരു കോളേജ് അധ്യാപകനെങ്കിലും ആവും എന്നായിരുന്നു അവരുടെ ഒരു ധാരണ. കാരണം അങ്ങനെ പോയപ്പോ എനിക്കും അങ്ങനെയായിരുന്നു ആഗ്രഹം. പഠിക്കുന്ന കാലത്ത് രാഷ്ട്രീയമുണ്ട്, ഇറങ്ങി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയില്ല. പഠനം കഴിഞ്ഞ് എന്താണ് ആദ്യം ചെയ്തത്? പഠനം കഴിയുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു ഒരു ചെറിയൊരു ജോലി, അതെൻ്റെ ഒരു കസിൻ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പോയി, ഒരു തമാശക്ക് പോയി ഒരു ഒരു ഇന്റർവ്യൂവിന് പോയതാ. അപ്പം അങ്ങനെ ഒരു അന്നൊരു പെർഫെക്ട് ഫ്ലഷ് എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ ആ കമ്പനി ഇല്ല. ഒരു ഈ പ്ലാസ്റ്റിക് ഫ്ലഷ് ടാങ്ക് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയായിരുന്നു. അപ്പം അത് അന്നൊരു ഹിറ്റായ ഒരു പ്രോഡക്റ്റാണ്, പക്ഷെ അത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ്. അപ്പം ഞാൻ അവരുടെ അവർ ചെന്നപ്പോൾ എനിക്ക് ജോലി കിട്ടി പെട്ടെന്ന്, കേരളത്തിലെ അവരുടെ എക്സിക്യൂട്ടീവായിട്ട്. അങ്ങനെ എനിക്ക് ബിസിനസ്സിനെ പറ്റി ഒന്നും അറിയില്ല, ബിസിനസ് അറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെ ഞാനൊരു ഒരു തമാശ പോലെ അതിനെ അങ്ങ് ജോയിൻ ചെയ്ത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. എത്ര നാൾ അവിടെ തുടർന്നു? ഞാൻ ഏകദേശം ഒരു വർഷം. ഒരു വർഷം തുടർന്നു? ഒരു വർഷം തുടർന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ജോലി, എൻ്റെ സ്വപ്നത്തിൽ അങ്ങനെ ഒരു ജോലി ഇല്ല. അങ്ങനെ തുടർന്ന് ഇങ്ങനെ കുറച്ച് നാൾ പോയി കഴിഞ്ഞപ്പോൾ ഒരു ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി ഒരു ബിസിനസ് തുടങ്ങിയാൽ എന്താ നമുക്കൊന്ന് ചെയ്തുകൂടെ എന്ന് നോക്കിയിട്ട് അങ്ങനെ പിന്നെ ഞാനൊരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിക്കുകയാണ്. ഞാൻ അങ്ങനെ സ്വയം ഒരു തീരുമാനിച്ചു അങ്ങനെ എന്നൊരു ബിസിനസ് തുടങ്ങി കളയാം. അങ്ങനെ തീരുമാനിച്ചിട്ടാണ് ഒരു ബിസിനസിനെ പറ്റി ആലോചിക്കുന്നത്. എന്ത് ബിസിനസ്സിലേക്കാണ് കടന്നത്? അല്ല, അപ്പം ഞാൻ അത് ആലോചിക്കുമ്പോൾ എനിക്ക് ഞാനിങ്ങനെ നോക്കി ഏതൊക്കെ മാർക്കറ്റാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ബിസിനസ് ഉള്ളത്. അപ്പം അങ്ങനെ പിന്നെ എനിക്ക് അപ്പോൾ പരിചയമുള്ളത് ഈ സാനിറ്ററി മാർക്കറ്റാണ്. ആദ്യം തുടങ്ങിയതുകൊണ്ട്? ആദ്യം തുടങ്ങിയതുകൊണ്ട്, അതിൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഏറ്റവും നല്ലൊരു മാർക്കറ്റും അത് തന്നെയാണ്. ഞാൻ വെച്ചാൽ ഏറ്റവും കൺസ്ട്രക്ഷൻ്റെ ഒരു മാർക്കറ്റാണല്ലോ, അതാണല്ലോ ഇതിൻ്റെ ടോട്ടൽ നമ്മുടെ എക്കണോമിയുടെ ഒരു ബേസ്. അപ്പം അതുകൊണ്ട് അത് തന്നെ നല്ല മാർക്കറ്റാണെന്ന് വിചാരിച്ചു. പിന്നെ അതിനകത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഞാൻ നോക്കിയത്. പിന്നെ ഒരു ട്രേഡിങ് എൻ്റെ മനസ്സിലൊന്നുമില്ല, ഒരിക്കലുമില്ല. ഇപ്പം എൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്തായാലും സ്കൂളിൽ പഠിക്കുമ്പോഴായാലും നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഒരു സ്പെഷ്യലായിട്ട് നമ്മുടേതായിട്ടുള്ള സ്വന്തമായിട്ട് ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ആളാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ഓൺ പ്രോഡക്റ്റ് എന്തെങ്കിലും വേണം എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അപ്പം ഞാൻ എനിക്ക് പറ്റിയ ഒരു സ്പേസ് കണ്ടെത്തലായിരുന്നു ഞാൻ ആദ്യം ചെയ്തത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ രണ്ട് എൻ്റെ ഒരു മേജർ കൺസ്ട്രെയിൻ്റ് എന്ന് പറയുന്നത് പൈസയാണ്, പിന്നെ ഫാമിലി വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത്. അവർ സമ്മതിക്കില്ല. അങ്ങനെ അപ്പോൾ എനിക്ക് കിട്ടാവുന്ന അല്ലെങ്കിൽ സ്വരൂപിക്കാവുന്ന പൈസയുടെ ലെവൽ വെച്ചിട്ട് തുടങ്ങാവുന്ന ഒരു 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 ബിസിനസ്, അതാണ് ഞാൻ മനസ്സിലാലോചിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ അന്ന് ആ സമയത്ത് ഈ ടാപ്പ്, ബ്രാസ് ടാപ്പുകളുടെ ഒരു സമയം, ബ്രാസ് ടാപ്പുകൾ ഇങ്ങനെ അവസാനിക്കുന്ന ഒരു സമയമാണ്. അത് ബ്രാസ് ടാപ്പുകൾക്ക് ഭയങ്കര കംപ്ലയിൻസ് ആണ്. പണ്ടത്തെ നമ്മൾ നോക്കിയറിയാം, ഈ ബ്രാസ് ടാപ്പ് അടച്ചു കഴിഞ്ഞാൽ നിൽക്കില്ല, വെള്ളം ചോർച്ചുകൊണ്ടിരിക്കും, ലീക്ക് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അപ്പം അതിന് ഒരു റീപ്ലേസ്മെന്റിനെ പറ്റി ഇങ്ങനെ വളരെ ചെറിയ രീതിയിൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് അതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം എനിക്ക് തോന്നി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഒരു ഒരു ഫ്യൂച്ചറുള്ള ഒരു മാർക്കറ്റാണ്, ഈ മാർക്കറ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്താലോ എന്ന് വെച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ഈ. അപ്പം പിന്നെ മാത്രമല്ല, ഈ പ്ലാസ്റ്റിക്കിലേക്ക് ആകുമ്പോൾ പ്ലാസ്റ്റിക് വാട്ടർ ടാപ്പ്, അപ്പം അതാകുമ്പോൾ ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ എനിക്ക് തുടങ്ങാൻ പറ്റും. അതുമാണ് അതിൻ്റെ ഒരു ഒരു വേറൊരു പ്രധാന ഒരു തീരുമാനം എടുത്തു. പ്ലാസ്റ്റിക് വാട്ടർ ടാപ്പ് വീട്ടിൽ അവതരിപ്പിച്ചോ?
വീട്ടിലത് അവതരിപ്പിച്ചു, ഞാൻ അവതരിപ്പിച്ചു. അപ്പൊ ഞാൻ ആ സമയത്ത് ജോലിക്ക് ഇങ്ങനെ പോകുമ്പോൾ എല്ലാ ഷോപ്പിലും പോകുമ്പോൾ ഞാൻ ഇത് തന്നെ വാച്ച് ചെയ്യും. ഈ പ്ലാസ്റ്റിക് വാട്ടർ ടാപ്പ് ഒന്ന് മനസ്സിൽ വന്നപ്പോൾ ഇതെങ്ങനെയാണ് എങ്ങനെയാണ് ഇതിൻ്റെ എന്നൊക്കെ എല്ലാം വാച്ച് ചെയ്യും. വാച്ച് ചെയ്തിട്ട് ഞാൻ അവസാനം ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു. അപ്പൊ വീട്ടുകാർ സമ്മതിച്ചില്ല. പിന്നെ നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ പോകുമ്പോൾ ആദ്യം ചെയ്യേണ്ട പണി ജോലി റിസൈൻ ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ജോലി റിസൈൻ ചെയ്തു, ജോലി റിസൈൻ ചെയ്ത് അവസാനിപ്പിച്ച് വന്നു. വീട്ടിൽ പറഞ്ഞു ഇങ്ങനെ തുടങ്ങാൻ പോകണമെന്ന് പറഞ്ഞു. ഫാദർ സമ്മതിച്ചില്ല. അമ്മ അവർക്ക് ആർക്കും, പിന്നെ ഞാൻ മൂത്താളാണ്, പിന്നെ അനിയന്മാരുണ്ട്. അപ്പം ഞാൻ ഒരിക്കലും അവർ സമ്മതിക്കില്ല. അങ്ങനെ ഞാൻ പക്ഷേ എൻ്റെ ആ ആഗ്രഹത്തിൽ തന്നെ തുടർന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ പോയിട്ടുള്ള എല്ലാ പഴയ ടാപ്പുകളും വാങ്ങിക്കൊണ്ടുവരും, മാർക്കറ്റിൽ കാണുന്ന ടാപ്പുകളൊക്കെ എടുത്തു കൊണ്ടുവരും, അങ്ങനെ റൂമിൽ കൊണ്ടുവന്നിടും. അതിനെപ്പറ്റി അത് അഴിച്ചും തുറന്നത് എങ്ങനെ ചെയ്യണം എന്നൊക്കെ പറ്റിയുള്ള എൻ്റെ സ്റ്റഡീസ് നടത്താണ്. നമ്മുടെ തലയ്ക്ക് അത് പിടിച്ചിരിക്കുകയാണ്. അതെ അതെ. അപ്പോൾ ആ സമയത്ത് വീട്ടിലാരെങ്കിലും വന്നു കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ്റെ അടുത്ത് ചോദിക്കുക അവൻ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവൻ്റെ റൂമിൽ പോയി നോക്കുക, ഒരു ആക്രി കട പോലെ ഉണ്ട്, പഴയ സാധനങ്ങളൊക്കെ തൂക്കിയിട്ട് അവിടെ ഇട്ട് അത് അഴിച്ചിട്ട് ഉറക്കലാണ് അവൻ്റെ പണി. എന്താ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു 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 ഇതായിരുന്നു. ഒരു ഒരു അൺസെർട്ടനിറ്റി എൻ്റെ ഫ്യൂച്ചറിനെ പറ്റി പാരൻസിനുണ്ട്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ പരിപാടികളുമായിട്ട് നടക്കുന്നു. അങ്ങനെ ഞാനൊരു പ്ലാൻ ഉണ്ടാക്കി. അപ്പം എനിക്ക് ഒതുങ്ങുന്ന എമൗണ്ടിൽ, അതായത് എനിക്കിപ്പോൾ ഒരു ഫാക്ടറി അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ ഒരു മെഷീനറി വാങ്ങി പ്രൊഡക്ഷൻ എടുക്കാനൊന്നുള്ള കപ്പാസിറ്റി അത് അങ്ങനെ പറ്റില്ല. അതുകൊണ്ട് ഒരു മോൾഡ് മാത്രം ഉണ്ടാക്കിയിട്ട് ഏതെങ്കിലും നല്ല മെഷീനുള്ള ആൾക്കാരുടെ അടുത്ത് കൊടുത്തടിപ്പിക്കുക, എന്നിട്ട് അത് കൊണ്ടുവന്ന് ഞാൻ അസംബിൾ ചെയ്ത് മാർക്കറ്റ് ചെയ്യുക. അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് അതിനൊരു 50,000 രൂപ മോൾഡ് ഉണ്ടാക്കാനും വേണം, ഒരു 50,000 രൂപ അതിൻ്റെ റോ മെറ്റീരിയലിൻ്റെ എക്സ്പെൻസും വരും, അതിൻ്റെ കോസ്റ്റ് ക്യാപിറ്റലായിട്ട് 1,00,000 രൂപ വേണം. കിട്ടിയോ? ഇല്ല, 1,00,000 രൂപ എന്തായാലും വീട്ടിൽ നിന്ന് ചോദിച്ചാൽ തരില്ല. അപ്പം എൻ്റെ വീട്ടിൽ ഒരു ബാങ്കിൽ ലോൺ എടുക്കാന്നുള്ളതാണ് ഒരു ഇത്. അപ്പം അത് വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ അപ്പച്ചൻ സമ്മതിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞു നിന്നെ ഞാൻ ഇതുവരെ പഠിപ്പിച്ചു, നീ ഇത്രയും പഠിച്ചിട്ടുണ്ട്, അപ്പം ഞാൻ പഠിക്കുമ്പോൾ എല്ലാത്തിലും എനിക്ക് അത്യാവശ്യം നല്ല മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അപ്പച്ചൻ പറഞ്ഞെന്ന് വെച്ചാൽ നീ ഇത്രയും പഠിച്ചിട്ടുണ്ട്, അപ്പം നീ ഒരു ജോലിക്ക് ഏതെങ്കിലും ഒരു ജോലിക്ക് ട്രൈ ചെയ്യുക, ബിസിനസ് വേണ്ട. അപ്പച്ചൻ്റെ അവസ്ഥയിൽ നിന്നിട്ട് പറയാൻ പറ്റില്ല, കാരണം ഇനിയും അനിയന്മാരുണ്ട്, അപ്പം എനിക്ക് വേണ്ടിയുള്ള കാശ് മുഴുവൻ ചിലവാക്കാൻ പറ്റില്ല, അപ്പം ബിസിനസ് എന്തായാലും പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വിട്ടില്ല, ഞാൻ പുറകെ കൂടി. ഞാൻ പറഞ്ഞു എനിക്ക് ബിസിനസ് തന്നെ വേണം, എനിക്ക് ഇത് തന്നെ ചെയ്യണം, ഞാൻ ഇവിടെ വരെ എത്തി, 1,00,000 രൂപ വേണം, 1,00,000 രൂപ വേണം, 1,00,000 എന്തായാലും തരില്ല. അങ്ങനെ അവസാനം എൻ്റെ ശല്യം സഹിക്കുക ചെയ്യാണ്ടായി വീട്ടിൽ വീട്ടുകാർക്ക്. അങ്ങനെ അപ്പോൾ ഞാനിതിങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഫാദറിൻ്റെ അമ്മ, എൻ്റെ അമ്മാമ്മയുണ്ട്. അപ്പം അമ്മാമ്മ ഇത് കേൾക്കുന്നുണ്ട്. ഇപ്പം ഞാൻ അമ്മാമ്മയുടെ അടുത്തും ഈ ശല്യമൊക്കെ കൂട്ടുന്നുണ്ടല്ലോ, എല്ലാവരുടെ അടുത്തുണ്ടല്ലോ. അപ്പം അവസാനം അപ്പച്ചൻ ഇങ്ങനെ തരില്ല എന്ന് കട്ടൻഡറായിട്ട് പറഞ്ഞപ്പോൾ അമ്മാമ്മ അപ്പച്ചനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ അവന് ഇത്രയും അവന് ഇത്രയും പ്രായമുണ്ടല്ലോ, അവനിപ്പോൾ അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമല്ലേ, നീ അവന് പൈസ കൊടുക്ക്, അപ്പോൾ അവൻ എന്തെങ്കിലും ചെയ്യട്ടെ, അവന് കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പം അപ്പച്ചൻ പറഞ്ഞു ഞാൻ എന്തായാലും കൊടുക്കില്ല, അമ്മ വേണമെങ്കിൽ കൊടുത്തോ. അത് ഉദ്ദേശത്തിൽ വെറുതെ പറഞ്ഞതാണ്, എനിക്കെന്തായാലും കൊടുക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് അത്ര വിഷമം ഉണ്ടെങ്കിൽ അമ്മ വേണമെങ്കിൽ കൊടുത്തോ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഭാഗ്യത്തിന് എന്താ വെച്ചാൽ എൻ്റെ അമ്മാമ്മയുടെ കയ്യിൽ പൈസ ഉണ്ട്, എൻ്റെ അമ്മാമ്മയുടെ കയ്യിൽ സ്വർണ്ണമുണ്ട്, അതല്ലെങ്കിൽ എൻ്റെ അമ്മാമ്മയ്ക്ക് ഇഷ്ടംപോലെ സ്വത്തുണ്ട്, സ്ഥലമുണ്ട്, അമ്മാമ്മയുടെ പേരിലാണ് സ്ഥലമൊക്കെ. അപ്പോൾ അമ്മാമ്മ പറഞ്ഞു എടാ ഞാനൊരു കാര്യം ചെയ്യാൻ പോകാം, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ സ്ഥലത്ത് നിന്ന് ഒരു 10 സെന്റ് ഞാൻ അവൻ്റെ പേരിൽ എഴുതി കൊടുക്കാൻ പോകുന്നു. പിന്നെ അപ്പച്ചൻ ഒന്നും എതിർ പറഞ്ഞില്ല. ആ ഒരു 10 സെന്റ് അമ്മാമ്മ എഴുതി തന്ന 10 സെന്റ് ബാങ്കിൽ ലോൺ എടുക്കാൻ കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ ബിസിനസ് ആരംഭിക്കുന്നത്. 1,00,000 രൂപ കിട്ടി. 1,00,000 രൂപ കിട്ടി ഇല്ല, പക്ഷെ ബാങ്കിൽ ഞാനിത് ലോണിന് വേണ്ടി ചെല്ലുമ്പോൾ ബാങ്കുകാർ എനിക്ക് ലോൺ തന്നില്ല. അവർ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ഇങ്ങനെ അവർക്ക് ആ പ്രോജക്ട് വയബിൾ ആണോ എന്ന് അറിയില്ല, ഇത് അവർക്ക് അറിയില്ല. കാരണം നമ്മൾ ഈ പറയുന്ന സംഭവം എന്താണെന്ന് പ്ലാസ്റ്റിക് ടാപ്പ് മാനുഫാക്ചർ ചെയ്യുക, അത് ഒരു അന്നങ്ങനെ ഒരു അതൊരു വളരെ ചീപ്പായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. അപ്പൊ അവർക്ക് അറിയില്ല, അപ്പൊ അവര് തരില്ല എന്ന് തന്നെ പറഞ്ഞു. ലാസ്റ്റ് എന്റെ ഭാഗ്യത്തിന് ആ ബാങ്കിലെ മാനേജറും എന്റെ ഫാദറും ക്ലാസ്മേറ്റ്സ് ഒരുമിച്ച് പഠിച്ചേർന്നവരാ. അപ്പൊ ഫാദറിന്റെ റെക്കമെൻഡേഷനിൽ വീണ്ടും അപ്പൊ ഞാൻ അപ്പൊ ആൾ പറഞ്ഞു നിന്റെ ഫാദർ പറയുകയാണെങ്കിൽ ഞാൻ ലോൺ തരാന്ന് പറഞ്ഞു. അങ്ങനെ ഫാദറിന്റെ റെക്കമെൻഡേഷനിൽ എനിക്ക് ലോൺ തന്നു. അങ്ങനെ ആ 1,00,000 രൂപ വെച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ബിസിനസ്. അപ്പൊ അതൊരു എവിടെയാണ് അത് തുടങ്ങിയത്? അത് ഞാൻ ആക്ച്വലി ചാലക്കുടിയിലുള്ള 1-2 ഫാക്ടറികളിലാണ് ഇതിന്റെ പ്രൊഡക്ഷൻ എടുക്കുന്നത്. എന്നിട്ട് ഞാൻ ഇത് കൊണ്ടുവന്ന് അസംബിൾ ചെയ്യാനായിട്ട് എന്റെ വീടിന്റെ പുറകിലുള്ള ഒരു ഷെഡുണ്ട്. സാധാരണ നമ്മള് ഈ വിറകും ഒക്കെ പണ്ടിട്ട് വെച്ച് സമ്മതിച്ചോ? അല്ല, അത് ഫാദർ സമ്മതിച്ചു. അല്ലെന്ന് വെച്ചാൽ പിന്നെ ഞാൻ പൈസ ഒക്കെ ബാങ്കിൽ നിന്ന് എടുത്തല്ലോ. അപ്പൊ ആ ഷെഡിനെ ഞാൻ ശരിയാക്കി എടുത്തിട്ട് അതിനെ ഒരു ഓടിട്ടിട്ടുള്ള ഒരു ഷെഡായിരുന്നു. അപ്പൊ ആ ഒരു ഷെഡിനെ ഇത് ചെയ്തതിലെ ഇതുകളൊക്കെ മാറ്റി അതിൽ കുറച്ച് ചെറിയ ചെറിയ പണികളൊക്കെ നടത്തി ആ ഷെഡിനൊന്ന് റെഡിയാക്കി എടുത്തിട്ട് ആ ഷെഡില് ഇൻഡസ്ട്രീസിന്റെ നമ്മുടെ ഇതിന്റെ പഞ്ചായത്തിന്റെ ലൈസൻസ് ആ ഷെഡിൽ വാങ്ങി. അപ്പൊ ഈ ആ ലൈസൻസ് കിട്ടി. അല്ല, ഇന്നാണെങ്കിൽ ആ ലൈസൻസ് കിട്ടില്ല കേട്ടോ, അല്ല അന്ന് വീടിന്റെ പുറകിൽ ലൈസൻസ് കൊടുക്കും. അപ്പൊ അങ്ങനെ ആ ലൈസൻസ് എടുത്ത് വെച്ചിട്ട് ആണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ തുടങ്ങുമ്പോൾ അസംബിൾ ചെയ്യാനായിട്ട് ഇതിന്റെ അസംബ്ലിങ്ങും പാക്കിങ്ങും ആണ് മെയിൻ പരിപാടി. അപ്പൊ അത് ചെയ്യാനായിട്ട് പെണ്ണുങ്ങൾ വേണം. ഞാൻ എന്റെ വീടിന്റെ തന്നെ ചുറ്റുവട്ടത്തുള്ള പെണ്ണുങ്ങളെ വിളിച്ചിട്ട് ഒരു 10-12 പേരെ വിളിച്ചിട്ട് ഇങ്ങനെ ബിസിനസ് ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങാന്ന് പറഞ്ഞാൽ അവര് ഒരു 10-12 പെണ്ണുങ്ങളെ ചേർത്തിട്ടാണ്. എത്ര വയസ്സുണ്ട് അന്ന്? ഒരു ജസ്റ്റ് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞു, ഒരു 22 വയസ്സ്. 22 വയസ്സിൽ അപ്പൊ തന്നെ 12 പേരെ വെച്ച് സംരംഭം തുടങ്ങി. അത് വിജയിച്ചോ?
അത് വിജയിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പ്രോഡക്റ്റ് മാർക്കറ്റിൽ വരുമ്പോൾ പുതിയൊരു ഡിസൈനായിരുന്നു. അന്ന് വരെ ഉണ്ടായിരുന്ന ഒരു ഡിസൈനും അല്ല. ഞാൻ ഈ ടാപ്പുകളൊക്കെ നോക്കിയിട്ട് അതെല്ലാം കളഞ്ഞിട്ട് പുതിയൊരു ഡിസൈൻ ഞാൻ ഉണ്ടാക്കുക ചെയ്തത്. ആ ഡിസൈൻ പുതിയ കളറിൽ വളരെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരുന്നു അന്ന് ഫസ്റ്റ് ടൈം ഇത് മാർക്കറ്റിൽ വരുമ്പോൾ. അപ്പൊ ആ കാലത്ത് ഈ പ്ലാസ്റ്റിക് ടാപ്പ് എന്ന് പറയുന്നത് മാർക്കറ്റിൽ എങ്ങനെയായിരുന്നു കിട്ടിയത്? അതായത് ഈ പ്ലാസ്റ്റിക് ടാപ്പിന്റെ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ അന്ന് ഈ ഒരു ഒരു ഷോപ്പിൽ ഒരു സാനിറ്ററി ഷോപ്പിനെ അറിയാലോ. ആ സാനിറ്ററി ഷോപ്പിന്റെ തന്നെ ഏറ്റവും പുറകില് ഒരു ഏറ്റവും ചാക്കിൽ കെട്ടി മൂളിക്കിടുന്ന ഒരു സാധനമാണ്. അപ്പോ ഈ ഞാൻ ഈ എന്റെ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇതിന് നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ്, അപ്പൊ എല്ലാവരും ഫ്രണ്ട്സ് എന്റെ ഫാമിലിയിലുള്ളവരൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി ഇത് കാണിച്ചപ്പോ. അപ്പോ എനിക്ക് തന്നെ തോന്നലായി എന്റെ ഈ പ്രോഡക്റ്റിന് അങ്ങനെ അവിടെ ഒരു ചവിട്ടുകൊട്ടയിൽ കൊണ്ടിടാൻ പറ്റിയ ഒരു പ്രോഡക്റ്റ് അല്ല. അപ്പൊ എനിക്ക് എന്റെ പ്രോഡക്റ്റിനോട് എനിക്കൊരു ഒരു ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ എന്റെ പ്രോഡക്റ്റിന് അവിടെ ഇടാൻ പറ്റില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇതിനെ ഒന്ന് പൊസിഷൻ ചെയ്യണം എവിടെ വെക്കാന്നുള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതിന് ഞാനൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാക്ക് ഉണ്ടാക്കി. പാക്കിംഗ് ഉണ്ടാക്കിയിട്ട് ഒരു അഞ്ചെണ്ണത്തിന്റെ ഒരു സ്ട്രിപ്പ് തൂക്കിയിടാവുന്നത്. അതിന്റെ മുകളിൽ ഒരു ആർട്ട് ബോർഡിന്റെ ഒരു ഒരു ബോർഡ് ഉണ്ട്. എന്താണ് ബ്രാൻഡ് എന്തെങ്കിലും പേരിട്ട്? അതൊരു പ്രധാന സംഭവം. അപ്പൊ അതിനിടയിൽ ഒരു ബ്രാൻഡ് വേണം. അപ്പൊ അങ്ങനെ ബ്രാൻഡ് വെച്ചാൽ ആർട്ടിക് എന്നാണ് ബ്രാൻഡ്. എന്നോട് പറയാം ആർട്ടിക്, ആർട്ടിക് ARTIC ആർട്ടിക്. ആർട്ടിക്കിന് പല ലിങ്കുകളും ഉണ്ട്, പല ലിങ്കുകളും ഉണ്ട്. എന്റെ ഒരു കസിനാണ് അത് ആക്ച്വലി ആ പേര് പറഞ്ഞത്. അപ്പോ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആ സമയത്ത് എന്റെ ആ കസിനാണ്. അപ്പോ നമ്മള് ആർട്ടിക് എന്നുള്ള പേര് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി ആർട്ടിക് എന്നുള്ള പേരിടാൻ തീരുമാനിച്ചു. അപ്പൊ അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേര് അങ്ങനെ സ്വാഭാവികമായിട്ട് വന്ന് ഞങ്ങൾ ഇട്ടതാണ്. അതിന് വെള്ളം ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു പേരാണ് ആർട്ടിക് ആന്റാർട്ടിക്ക. അതെ, അതുകൊണ്ടാണ് ആ പേര് വന്നത്. പിന്നീട് ഞങ്ങൾ അതിനെ ആർട്ടിസ്റ്റിക്കലി ക്രാഫ്റ്റഡ് എന്നൊക്കെ ആക്കി മാറ്റി. പക്ഷെ അങ്ങനെ ആർട്ടിക് എന്നുള്ള പേര് വന്നു, സാഷേ വന്നു. അപ്പൊ ഈ സാഷേ വന്നു കഴിഞ്ഞപ്പോ ഇത് ഈ പ്രൊഡക്റ്റായി മാർക്കറ്റിൽ ചെല്ലുന്ന സമയത്ത് ഷോപ്പിൽ ചെല്ലുമ്പോൾ ഷോപ്പുകാർക്ക് ഈ പ്രൊഡക്റ്റ് കാണുമ്പോൾ തന്നെ ഇഷ്ടമാവും. ആരും ഇത് വേണ്ട എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. ഏത് ഷോപ്പിൽ ചെന്നാൽ അപ്പൊ തന്നെ, കാരണം കാണാൻ എത്ര ഭംഗിയുണ്ട്, അങ്ങനെ നല്ല പ്രൊഡക്റ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ എന്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് അവർ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ സാഷേ എടുത്തിട്ട് ഈ സംഭവങ്ങൾ കംപ്ലീറ്റ് എല്ലാ ഷോപ്പിന്റെ ഫ്രണ്ടിൽ നിറച്ച് ഇങ്ങനെ തൂക്കിയിടും. പല കളേഴ്സ് ആണ് അത്. ടാപ്പിന്റെ കളർ തന്നെ ലൈറ്റ് ബ്ലൂ, ഗ്രീൻ, പിങ്ക്, അങ്ങനെ പേസ്റ്റൽ കളേഴ്സാണ്. അപ്പൊ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പൊ ഇത് കംപ്ലീറ്റ് ഇങ്ങനെ നിരത്തി ഈ ഷോപ്പിന്റെ ഫ്രണ്ടിൽ തൂക്കും. അപ്പൊ അത് മൊത്തം അങ്ങനെ തൂക്കും. ഈവൻ നമ്മുടെ ഈ ഡീലറുടെ തലയുടെ മുകളിലടക്കം നമ്മളിങ്ങനെ തൂക്കി പോകും. എല്ലാവർക്കും അലങ്കാരം പോലെ ഒരു അലങ്കാരമാണ്. അപ്പൊ ഷോപ്പ് ഡെക്കറേറ്റ് ചെയ്യുന്ന ഒരു ഫീൽ. അപ്പൊ ഇവരാരും നമ്മളെ കുറ്റം പറയില്ല, കാരണം ഷോപ്പിന് തന്നെ ഒരു ഭംഗി കൂട്ടുക ഇത്ര സാധനങ്ങൾ അവിടെ തൂക്കുമ്പോൾ. ആക്ച്വലി എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റ് ആ താഴെ കിടന്ന മറ്റേ ചാക്കിയിൽ നിന്ന് മാറിയിട്ട് ഷോപ്പിന്റെ ഏറ്റവും ഫ്രണ്ടിൽ ഈവൻ ഡീലറുടെ തലയുടെ മുകളിൽ വരെ സപ്ലൈ വന്നു, ഡിസ്പ്ലേ വന്നു. ആ അതിന്റെ അപ്പൊ ആക്ച്വലി അന്ന് തൊട്ടാണ് ശരിക്കും പറഞ്ഞാൽ പ്ലാസ്റ്റിക് ടാപ്പിന്റെ പൊസിഷൻ തന്നെ ചേഞ്ച് ആയി. അപ്പൊ നിങ്ങളാണ് അതിന് ഒരു പൊസിഷൻ കൊടുത്തത്, പുതിയൊരു പൊസിഷൻ കൊടുത്തത്, ചാക്കി കിടന്ന സാധനത്തിന്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നത്. അല്ല, അങ്ങനെയാണ് ഈ പ്രൊഡക്റ്റിന് ഒരു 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 അഗ്ലി ഒരു അല്ലെങ്കിൽ ഒരു ചീപ്പ് പ്രൊഡക്റ്റ് എന്നുള്ളതിന് മാറ്റിയത് നമ്മളാണ്. ആർട്ടിക്കാണ് ആർട്ടിക്കാണ് അങ്ങനെ ചെയ്തത്. അതിനൊരു വാല്യൂഡേഷൻ കൊടുത്തത്, വാല്യൂഡേഷൻ കൊടുത്തു, ബ്രാൻഡ് വാല്യൂ കൊണ്ടുവന്നു, ബ്രാൻഡ് വാല്യൂ കൊണ്ടുവന്നു. പിന്നെ ഇത് കീറി എടുക്കാൻ എളുപ്പമാണ് അല്ലേ? കീറി എടുക്കാനുള്ള സെയിൽസ്മാന് ഭയങ്കര ഈസിയാണ്, കീറി എടുക്കാൻ എളുപ്പമാണ്, കൊടുക്കാനും കസ്റ്റമറും വളരെ ഹാപ്പിയാണ്. പ്രൊഡക്റ്റ് നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ്, നല്ല ഫ്ലോ, നല്ല പ്രൊഡക്റ്റ്, അവരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ്. അന്ന് വരെ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. അപ്പൊ ഈ ഷെഡൊക്കെ മാറിയോ അതിനുശേഷം? ഇല്ല, അപ്പൊ മാറിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് വിജയിച്ചു, അങ്ങനെ പോയി. അല്ല, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാ സ്ഥലത്തും പോയി വിൽക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഓരോ സ്റ്റേറ്റ്, ഓരോ ഡിസ്ട്രിക്റ്റിൽ ഓരോ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ അപ്പോയിന്റ് ചെയ്തു. അപ്പൊ അവര്, അപ്പൊ അങ്ങനെ ഞാൻ എന്ത് വെച്ചാൽ എന്റെ കയ്യിൽ അത്രയധികം പണം ഇല്ലല്ലോ. ഈ ആകെ 100,000 രൂപ ഉള്ളൂ. ഓർഡർ അതിൽ കൂടുതൽ വരാൻ തുടങ്ങി. അപ്പൊ ഞാൻ എന്ത് വെച്ചാൽ എല്ലാ സ്ഥലത്തും ഓരോ ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്ന് ഞാൻ 50,000 രൂപ വീതം ഡെപ്പോസിറ്റ് വാങ്ങി. വെരി ഗുഡ്. അങ്ങനെ ഡെപ്പോസിറ്റ് വാങ്ങിയിട്ട് ഞാൻ ഓരോ ഓരോ സ്റ്റേറ്റ്, ഓരോ ഡിസ്ട്രിക്റ്റ് ഞാൻ വിൽക്കുകയാണ്. തിരുവനന്തപുരം ഒരാൾക്ക് കൊടുത്തു, കൊല്ലം ഒരാൾക്ക് കൊടുത്തു, അങ്ങനെ കൊടുത്തു കൊടുത്തു വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ എനിക്ക് പൈസ കിട്ടും. അപ്പൊ ഞാൻ അടുത്ത മെറ്റീരിയൽ എടുക്കും, ഇങ്ങനെ കൊടുക്കും, അങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഭയങ്കരമായിട്ട് ബിസിനസ് കൂടി. അപ്പൊ എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ പൈസ തികയാണ്ട് വന്നു. പൈസ തികയാണ്ട് വന്നപ്പോ ഞാൻ ബാങ്കിൽ പോയി വീണ്ടും. അപ്പൊ ബാങ്കുകാർ പറഞ്ഞു ഒരു 3 years അല്ലെങ്കിൽ ഒരു 1 year ബാലൻസ് ഷീറ്റ് എങ്കിലും ഉണ്ടെങ്കിൽ ഇനി ഫണ്ട് ഇൻക്രീസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അതൊരു, എനിക്ക് പൈസ കാരണം ഒരു കൊല്ലത്തിനുള്ളിൽ വലിയ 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 ഗ്രോത്ത് ആണ് വരുന്നത്. അപ്പൊ എനിക്ക് അത്രയും, അപ്പൊ എനിക്ക് പൈസ കൂടുതൽ വേണം. അപ്പൊ പൈസ കിട്ടാൻ മാർഗ്ഗമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വെച്ച് എനിക്ക് അത്യാവശ്യം ബിസിനസ് ഒക്കെ നല്ല രീതിയിൽ വന്നപ്പോ എന്റെ ഫ്രണ്ട്സിനും അങ്ങനെയുള്ള സർക്കിളിലൊക്കെ ഞാൻ അത്യാവശ്യം നല്ല ബിസിനസ് ചെയ്യും എന്നുള്ളൊരു തോന്നൽ വന്നു. അപ്പൊ ആ സമയത്ത് എന്ന് വെച്ചാൽ ഞാൻ ആരെങ്കിലും പൈസ ചോദിച്ചാൽ എനിക്ക് കിട്ടും, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു. അപ്പൊ എന്ന് വെച്ചാൽ ഞാൻ പലരോടും സുഹൃത്തുക്കളോടൊക്കെ പൈസ ചോദിക്കാൻ തുടങ്ങി. അപ്പൊ അവര് പൈസ തരും, അത് ഇൻട്രസ്റ്റ് ആണ് കേട്ടോ, ഫ്രീ ആയിട്ടല്ല. ഇൻട്രസ്റ്റ് അതിന്റെ പൈസ വാങ്ങി. അങ്ങനെ ഞാൻ റോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്തു, ബിസിനസ് കൂടി, ബിസിനസ് നല്ല രീതിയിൽ കൂടി. അങ്ങനെ നല്ല നല്ല ഭയങ്കരമായിട്ട് തിരക്ക്, എനിക്ക് സപ്ലൈ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്ന സമയത്ത് ഒരു നമ്മൾ ആദ്യം വിറ്റ പ്രോഡക്റ്റിൽ ഒരു സ്ഥലത്ത് നിന്ന് ഒരു കംപ്ലൈന്റ് വന്നു. എന്തായിരുന്നു? അതിന് വെച്ച് കഴിഞ്ഞാൽ ടാപ്പിന്റെ ഈ ത്രെഡ് നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കല്ലോ, അവിടുന്ന് അത് പതുക്കെ അങ്ങനെ കീറി പൊട്ടി പോരാൻ തുടങ്ങി. ഓ, പഴയ ബ്രാസിന്റെ പ്രശ്നം വേറെയാണ്, ഇത് പൊട്ടും.
ഇത് പൊട്ടും. അങ്ങനെ ഒരു ഒരു കംപ്ലൈന്റ് വന്നു. അങ്ങനെ കംപ്ലൈന്റ് വന്നപ്പോ അത് വരാൻ തുടങ്ങി. നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചു. ഇത് പിന്നെ പിന്നെ ഇത് കൂടി. ഇത് ഭയങ്കരമായിട്ട് ഈ കംപ്ലൈന്റ് എല്ലാ സ്ഥലത്തുനിന്നും വരാൻ തുടങ്ങി. വിറ്റതൊക്കെ തിരിച്ചു വരികയാണ്. വിറ്റതൊക്കെ തിരിച്ചു വരാൻ തുടങ്ങി. വിറ്റത് തിരിച്ചു വരുന്നേക്കാൾ കൂടുതൽ എന്റെ കയ്യിൽ കണ്ടമാന സാധനങ്ങളുണ്ട്. അങ്ങനെ ആകെ ഞാൻ സ്റ്റക്കായി സത്യം പറഞ്ഞു. ഞാൻ ഇത് എന്താ കംപ്ലൈന്റ് എന്ന് അന്വേഷിച്ചു പോയി. അന്വേഷിച്ചു പോയപ്പോ ഞാൻ എന്താ വെച്ചാൽ, അത് എനിക്ക് പ്ലാസ്റ്റിക് ടെക്നോളജി നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ. അപ്പോ ഞാൻ നോക്കുമ്പോൾ ഞാൻ എച്ച് ഡി എന്ന് പറയുന്ന മെറ്റീരിയലാണ് ചെയ്തത്. എച്ച് ഡി പി ഐഡൻസിറ്റി പോളിയത്തിൽ. അപ്പൊ ആ മെറ്റീരിയലിന് ഒരു കംപ്ലൈന്റ് ഉണ്ട്. അതിന്റെ ഒരു സ്ട്രെസ് ക്രാക്ക് എന്ന് പറയുന്ന ഒരു പ്രോബ്ലം ഉണ്ട്. അതായത് ഒരു ഒരു സ്ട്രെസ് ചെയ്തിട്ട് കുറെ അധികം സമയം ഇരുന്ന് കഴിഞ്ഞാൽ പൊട്ടും. അതായത് ഒരു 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 ആറു മാസമൊക്കെ ഇരുന്നാലേ കംപ്ലൈന്റ് വരുള്ളൂ. നമ്മൾ എത്ര ടെസ്റ്റ് ചെയ്താലും നമുക്കിത് കിട്ടില്ല. അപ്പൊ ഒരു ആറു മാസം കഴിഞ്ഞപ്പോഴാണ്, ആറു മാസം ഏഴ് മാസം ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഇത് പൊട്ടാൻ തുടങ്ങിയത്. അപ്പൊ ഇത് പൊട്ടാൻ തുടങ്ങി. അപ്പൊ എനിക്ക് ഇത് ഇത് മനസ്സിലായി. ഇതാണ് എന്റെ കംപ്ലൈന്റ് എന്ന് മനസ്സിലായി. അപ്പൊ മെറ്റീരിയൽ മാറണം. വേറെ മെറ്റീരിയൽ പ്രൊഡക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നടക്കും. എന്റെ കയ്യിലാണ് മെറ്റീരിയൽ ഇരിക്കുന്നുണ്ട്. പ്രൊഡക്ഷൻ എടുത്ത ഇതുണ്ട്, പ്രൊഡക്റ്റ് ഉണ്ട്, റോ മെറ്റീരിയൽ ഉണ്ട്, എല്ലാ സാധനങ്ങളും എന്റെ കയ്യിൽ ഇരിക്കുന്ന എനിക്ക് ഇഷ്ടംപോലെ കടമുണ്ട്. എന്ത് ചെയ്തു അപ്പോ? അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. സത്യം പറഞ്ഞ എനിക്ക് എന്റെ മുന്നിൽ രണ്ട് ഓപ്ഷൻ ഉള്ളു. ഒന്നുകിൽ നടുവിട്ട് പോവുക, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുക. ഈ ഒരു കാരണം വെച്ചാ ഫാദറിനോട് എനിക്ക് പറയാൻ പറ്റില്ല വീട്ടിൽ. നാണക്കേടാണത്. നാണക്കേട് മാത്രമല്ല, ഇവർക്ക് പൈസ തിരിച്ചു കൊടുക്കണ്ടേ? എല്ലാ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ ഞാൻ 50,000 വെച്ച് വാങ്ങിയിട്ടുണ്ട്. അവർക്ക് പൈസ തിരിച്ചു കൊടുക്കണം. കാരണം അവരൊക്കെ ചോദിച്ചു തുടങ്ങി. ഇത് അവസാനിപ്പിച്ചു. അങ്ങനെ പിന്നെ ഷോപ്പുകാർ കംപ്ലൈന്റ് വരാൻ തുടങ്ങി. പിന്നെ ഞാൻ കടം വാങ്ങിയിട്ടുള്ള പൈസ ഉണ്ട്, മെറ്റീരിയൽ എന്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. ഏതൊരു സംരംഭകനും തകർന്നു പോകുന്ന ഒരു സമയം, ഒരു ഏറ്റവും ഭീകരമായ അവസ്ഥ. അപ്പൊ നടുവിട്ട് പോവാന്നുള്ളതാണ്. സൂയിസൈഡ് എന്ന് പറയുന്നത് ഒരു ഒരു ഇതല്ല. അപ്പൊ ആടുവിട്ട് പോവുക, അതാണ് ആ സമയത്ത് ഒരു ഓപ്ഷൻ ഉള്ളൂ നമുക്ക്. അപ്പൊ അങ്ങനെ ഒരു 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 ഇതിൽ ഇരിക്കുന്ന സമയത്ത് എന്തോ എനിക്കൊരു തോന്നൽ വന്നു. അത് ഞാനിപ്പോഴും അത് ശരിയാണെന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷെ അന്ന് ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഓരോ ഡിസ്ട്രിക്ട് ആയിട്ട് ഞാൻ വിറ്റുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ വരുമ്പോൾ എനിക്ക് പാലക്കാട് മലപ്പുറം ആ ഏരിയയിൽ ഞാൻ എത്തിയിട്ടില്ല ആർട്ടിക്ക്. അപ്പൊ അവിടെ അവിടെ പുതിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ വെക്കണം. അപ്പൊ ആ സമയത്ത് അവിടെ നിന്നൊക്കെ എല്ലാ സ്ഥലത്തും എനിക്ക് എൻക്വയറി വരുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് എൻക്വയറി വരുമ്പോൾ അവിടെ ഞാൻ എത്താത്ത രണ്ട് സ്ഥലങ്ങളുണ്ട്. അവിടെ കംപ്ലൈന്റ് ആർക്കും അറിയില്ല, അവിടെ പുതിയതാ. അപ്പൊ ആ രണ്ട് സ്ഥലത്തെയും ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ നിന്ന് നമ്മൾ പൈസ വാങ്ങി. അവിടെ ഞാൻ പ്രോഡക്റ്റ് വിൽക്കാൻ തുടങ്ങി. അതായത് എന്റെ കയ്യിലിരുന്നായിരുന്ന പ്രോഡക്ട്സ് മുഴുവൻ ഞാൻ ആ ഏരിയയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വിറ്റു. ഈ സമയം കൊണ്ട് എനിക്ക് ഇപ്പൊ പുതിയ പൈസ എന്റെ കയ്യിൽ വന്നല്ലോ. ഈ പൈസ വെച്ചിട്ട് ഞാൻ പുതിയ മെറ്റീരിയൽ എടുത്തു. ഇപ്പൊ പി പിയിലേക്ക് മാറാൻ വേണ്ടത്, വേറെ ഒന്നുമില്ല. അപ്പൊ പി പി മെറ്റീരിയൽ എടുത്തു. ഞാനിവിടെ ഓൾറെഡി പ്രൊഡക്ഷൻ തുടങ്ങി. ഇരുന്ന പ്രൊഡക്റ്റ് കംപ്ലീറ്റ് ഞാൻ ആ ഏരിയ കറക്റ്റ് ആ ഏരിയ മാർക്ക് ചെയ്തിട്ട് ആ ഏരിയയിൽ മാത്രമായിട്ട് എന്റെ കയ്യിൽ ഇരുന്ന കംപ്ലീറ്റ് പ്രൊഡക്ട്സ് ഞാൻ വിറ്റു. അപ്പൊ എന്റെ കയ്യിൽ പൈസ വന്നു. ഈ കംപ്ലീറ്റ് പ്രോഡക്ട്സ് വിറ്റ് മുഴുവൻ പൈസയും തിരിച്ചു വന്നു. ഈ പൈസ മുഴുവൻ തിരിച്ചു വന്നപ്പോൾ എന്റെ കയ്യിൽ ഫണ്ടായി. ഈ ഫണ്ട് വെച്ചിട്ട് ഞാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതെടുത്ത് ആ സെയിം ടൈമിൽ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. പ്രൊഡക്ഷൻ എടുത്തിട്ട് ഞാൻ ആദ്യം എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ, ഈ ആ വിറ്റ സ്ഥലം ഉണ്ടല്ലോ, ഫണ്ട് വിറ്റ് കംപ്ലൈന്റ് വരുന്ന സ്ഥലമുണ്ട്, അതവിടെ വിട്ടിട്ട് ഞാൻ ആദ്യം തന്നെ ഈ വിറ്റ സ്ഥലത്ത് അവിടെ ഞാൻ തന്നെ നേരിട്ട് പോയി. ഷോപ്പുകളിൽ പോയി, ഷോപ്പുകളിൽ ചെന്നിട്ട് ഞാൻ അവരടുത്ത് പറഞ്ഞു എനിക്കൊരു അബദ്ധം പറ്റി, ഞാനിപ്പോ നിങ്ങൾക്ക് തന്ന പ്രോഡക്റ്റ് കംപ്ലൈന്റ് ആണ്. അതായത് ഞാൻ വിറ്റുപോയിട്ടില്ല. ആ കാര്യമായിട്ട് വിറ്റുപോയിട്ടില്ല, കുറച്ച് വിറ്റുപോയിട്ടുണ്ട്. അപ്പൊ ഡീലേഴ്സ് എന്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾക്ക് ഇതുവരെ കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല, നല്ല പ്രോഡക്റ്റ് ആയിട്ടില്ല, സമയമായിട്ടില്ല, എനിക്കറിയുള്ളൂ, അവർക്കറിയില്ലത്. അപ്പൊ കംപ്ലൈന്റ് വന്നിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തിനാ ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതല്ല, അത് കംപ്ലൈന്റ് വരും. അപ്പൊ ഞങ്ങൾ നമുക്ക് ടെസ്റ്റ് ചെയ്തപ്പോഴും പല സ്ഥലത്തും നമുക്ക് കംപ്ലൈൻസ് കിട്ടി. ഈ പ്രോഡക്റ്റ് കംപ്ലൈന്റ് വരും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രോഡക്റ്റ് തിരിച്ചെടുക്കുകയാണ്. ഞാൻ ഈ പ്രോഡക്റ്റ് തിരിച്ചെടുത്ത് നിങ്ങൾക്ക് പുതിയത് തരാം. അപ്പൊ ഞാൻ കവറൊക്കെ ഡിസൈനൊക്കെ മാറ്റിയാൽ പുതിയത് വന്നപ്പോൾ കാരണം എനിക്ക് തന്നെ മനസ്സിലാവണല്ലോ ഏതാന്ന്. കവറിന്റെ ഡിസൈൻസ് ഒക്കെ മാറ്റിയിട്ട് പുതിയ പ്രോഡക്റ്റ് കൊടുത്തു അവരടുത്ത്. ഇത് ഇനി കംപ്ലൈന്റ് കോൺഫിഡൻസ് ആണ് അത് ഭയങ്കര. അപ്പൊ അത് അതിൽ എന്ത് രണ്ട് ഗുണമുണ്ടായി. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നമ്മളോടുള്ള ട്രസ്റ്റ് അവർക്ക് കൂടി, ജെനുവിനായി. കാരണം കംപ്ലൈന്റ് വരുന്നതിന് മുമ്പ് വന്നിട്ട് ഒരാൾ പറയണല്ലോ. പിന്നെ എന്റെ അന്നത്തെ ഏജും നമുക്കൊരു വലിയ സപ്പോർട്ടിംഗ് ഫാക്ടർ ആയിരുന്നു. ഒരു പയ്യൻ വന്നിട്ട് പറയണ അവനെ സപ്പോർട്ട് ചെയ്യാന്നുള്ള കുറെ ആൾക്കാരെ നല്ല മനസ്സുണ്ടല്ലോ. അപ്പൊ അത് ഒരു വലിയ ഘടകമായിരുന്നു. അപ്പൊ ഒരു കുഴപ്പമില്ല, അങ്ങനെ പുതിയത് വിറ്റു തുടങ്ങി. ഇത് വിറ്റ് അവിടെ അവിടെ ആദ്യം കൊടുത്ത് സെറ്റിൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് മറ്റു ഏരിയകളിൽ കംപ്ലീറ്റ് നമ്മൾ പിന്നെ കുറച്ച് സമയം എടുത്തു നമുക്ക് രണ്ടാമത് റീഎൻട്രി ആയി വരാനായിട്ട്. അത് റീഎൻട്രി ആയി വന്നു. അപ്പൊ അതിതാണ് എനിക്ക് ഒരു പാഠം ഞാൻ പഠിച്ചത്. ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക് എഡ്യൂക്കേഷൻ, സിനിമയിൽ പറയുന്നത് എഡ്യൂക്കേഷൻ ഭയങ്കര അത്യാവശ്യമുള്ള കാര്യം. എഡ്യൂക്കേഷൻ മീൻസ് ചെയ്യുന്ന കാര്യത്തെ പറ്റിയുള്ള അറിവുണ്ടാവണം. അതിനെ കുറിച്ച് പോയി പഠിച്ചോ? ഞാൻ ഈ സിപ്പെറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാസ്റ്റിക് ടെക്നോളജി ഉണ്ട്. അവിടെ ഞാൻ അവിടെ പോയിട്ട് ഒരു 6 മന്ത്സിന്റെ കോഴ്സ് ചെയ്തു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് രണ്ട് കാര്യങ്ങളാണ് ഞാൻ അതിൽ പഠിച്ചത്. ഒന്ന്, എന്റർപ്രണർ എപ്പോഴും നോളജ് അപ്ഡേഷൻ ഭയങ്കര അത്യാവശ്യമാണ്. പിന്നെ ആ പർട്ടിക്കുലർ ഫീൽഡിൽ നല്ല വിവരം ഉണ്ടായിരിക്കും. അതിനുശേഷം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു എപ്പോഴും. പിന്നെ സെക്കൻഡ് തിങ് നമ്മുടെ പ്രോഡക്റ്റ്. അതിനുശേഷം ആർട്ടിക് എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് കംപ്ലൈന്റ് ഉള്ള ഒരു പ്രോഡക്റ്റ് പോലും മാർക്കറ്റിൽ പോകരുത് എന്നുള്ള ഒരു ഒരു സ്ട്രിക്ട് ആയിട്ടുള്ള ഒരു തീരുമാനം. അതിനുശേഷം അതിനുശേഷം ഒരു പ്രോഡക്റ്റ് പോലും നമുക്ക് കംപ്ലൈന്റ് ഉള്ളത് ഞങ്ങൾ മാർക്കറ്റിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നു. പിന്നെ അവിടെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കും. പിന്നെ നമ്മൾ നമ്മുടെ ഓൺ പ്ലാന്റിലേക്ക് വന്നു. ഞങ്ങൾ വലിയ ഇൻവെസ്റ്റ്മെന്റോട് കൂടിയിട്ട് വലിയ പ്ലാന്റ് ചെയ്തു. എവിടെയാണ് അത്? അത് കൊരട്ടിയിലാണ് ഫസ്റ്റ് പ്ലാന്റ് ചെയ്തത്. മേലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ആദ്യത്തെ. പിന്നെ അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് പ്ലാന്റ് ഞങ്ങൾ കോയമ്പത്തൂരാണ് ചെയ്തത്.
കോയമ്പത്തൂർ കോയമ്പത്തൂരിലെ ചെയ്തു. പിന്നെ മൂന്നാമത്തെ പ്ലാന്റ് വീണ്ടും കൊരട്ടിയിൽ തന്നെ ചെയ്തു. ഇന്ന് എത്ര പ്രോഡക്ട്സ് ഉണ്ട്? പ്രോഡക്ട്സ് നമുക്കൊരു ഒരു 35 അബോവ് പ്രോഡക്ട്സ് ഉണ്ട്. ഈ റേഞ്ചിൽ തന്നെയാണ്? ഈ റേഞ്ചിൽ തന്നെ. ഇതില് ഈ ടാപ്പ്, ഷവർ, ഹെൽത്ത് ഫോസെറ്റ് അങ്ങനെ പറഞ്ഞിട്ടുള്ള ഇന്ത്യയിൽ ഏകദേശം എല്ലായിടത്തും അവൈലബിൾ. എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്. എല്ലാ സ്റ്റേറ്റും എല്ലാ സ്റ്റേറ്റിലും എന്ന് പറയുമ്പോ ഒറീസ, ആസാം, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ഈവൻ കാശ്മീരിൽ വരെ ഉണ്ട്. എല്ലാ സ്ഥലത്തും, ഇന്ത്യ ഒട്ടുക്കും. കേരളത്തിൽ നിന്ന് വളർന്ന ആർട്ടിക് എന്ന ബ്രാൻഡ് ഇന്ത്യ ഒട്ടുക്കും ഉണ്ട്. ഇന്ത്യ ഒട്ടുക്കും ഉണ്ട്. എല്ലാ കടകളിലെ എത്ര റീറ്റെയിലൊക്കെ ഇത് ഉണ്ടാവും? റീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അങ്ങനെ നമ്മളൊരു കാൽക്കുലേഷൻ എടുത്തിട്ടില്ല. പക്ഷെ എന്നാലിപ്പോ നമുക്കൊരു കേരളത്തിൽ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു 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 10-3000 എങ്കിലും കാണും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൊച്ചു കേരളത്തിൽ 3000. അപ്പൊ ഇന്ത്യ ഒട്ടുക്കെന്ന് പറയുമ്പോൾ ഞാൻ കൂട്ടുന്നില്ല. അത്രയ്ക്ക് നിരവധി അതൊരു വലിയ കാര്യമല്ല സത്യത്തിൽ. കാരണം വെച്ചാൽ നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തും വിൽക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സാനിറ്ററി ഷോപ്പിലും എല്ലാ ഹാർഡ്വെയർ ഷോപ്പിലും ഒക്കെ ഉള്ള ഒരു പ്രോഡക്റ്റ്. നമ്മുടെ ആ ബ്രാൻഡ് ആ സെഗ്മെന്റ് എടുത്ത് നോക്കിയ പൊസിഷൻ എവിടെയാണ്? അങ്ങനെ ഞങ്ങൾ പറയുമ്പോൾ നമ്പർ 1 എന്ന് പറയുമല്ലോ. പക്ഷെ ഇതിൽ നമ്പർ 1 or 2 എന്നുള്ളതല്ല, ആ ഒരു ഇത് ലീഡ് ചെയ്യുന്നത് അതിന്റെ പ്രോഡക്റ്റിന്റെ പുതിയ ഡിസൈൻസ് വരിക, അത് ആർട്ടിക്ക ചെയ്യുന്നത്. ആർട്ടിക്ക ആണ് ഇതിന്റെ ഒരു ഒരു ബേസ്. എപ്പോഴും പുതിയ പ്രോഡക്ട്സ് വരികയാണെങ്കിലും ആർട്ടിക്കിനെ ബേസ് ചെയ്തിട്ട് എല്ലാവരും വരുന്നത്. പുതിയ ആൾക്കാർ മാർക്കറ്റിൽ വരികയാണെങ്കിലും അപ്പൊ സന്തോഷപൂർവ്വം പറയാം, ആർട്ടിക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ ആർട്ടിക് നമ്പർ 1 ആണ് ബ്രാൻഡ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്പർ 1 ബ്രാൻഡ് ആണ് കേരളത്തിൽ. എന്തായാലും ഓഫ് കോഴ്സ് നമ്പർ 1 ബ്രാൻഡ് ആണ്. ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ടോപ്പ് ബ്രാൻഡുകളിൽ ഒരു ബ്രാൻഡ് ആർട്ടിക് ആണ്. അങ്ങനെ ആർട്ടിക് എന്ന് പറയുന്ന ആ ബ്രാൻഡ് വിജയിച്ചു. ആ തീർച്ചയായിട്ടും. എന്തെങ്കിലും ഡൈവേഴ്സിഫിക്കേഷൻ എന്തെങ്കിലും ഉണ്ടായി? അതിനിടയ്ക്ക് ഞാൻ എന്റെ ബ്രദറിലോ ഡാനി, അയാളുടെ പഠിപ്പ് കഴിഞ്ഞിട്ട് അയാൾക്ക് ഡയമണ്ട് ജ്വല്ലറി ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ ഫാമിലി വൈഫിന്റെ ഫാമിലി അവര് ഗോൾഡ് വയർ റിലേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അയാൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നു. അപ്പൊ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഒരു ഡയമണ്ട് ജ്വല്ലറി മാനുഫാക്ചറിങ്, അത് മാനുഫാക്ചറിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇതാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഡയമണ്ട് ജ്വല്ലറി മാനുഫാക്ചറിംഗ്. എന്താണ് എന്റെ പേര്? ഡ്യൂ ഡയമണ്ട്സ് എന്നാണ് എന്റെ പേര്. തൃശ്ശൂരാണ് അത്. അതിപ്പോ അതും ഇപ്പം കേരളത്തിലെ ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി മാനുഫാക്ചറർ ആണ് ഡ്യൂ ഡയമണ്ട്സ്. ആരൊക്കെയാണ് അപ്പൊ ക്ലയന്റ്സ്? മിക്കവാറും എല്ലാ കോർപ്പറേറ്റ്സും. അപ്പൊ ജോയ ലുക്കാസ്, ജോസ ലുക്കാസ്, അലുക്കാസിന്റെ ഗ്രൂപ്പ്, പിന്നെ കല്യാൺ, ഭീമ, ജോസ്കോ, ഡയമണ്ട് നിങ്ങളാണ് സപ്ലൈ ചെയ്യുന്നത്? അവർക്ക് മുഴുവൻ ഡയമണ്ട് ഞങ്ങൾ അന്ന് സപ്ലൈ ചെയ്യില്ല. അവർക്കൊക്കെ ഞങ്ങൾ ഡയമണ്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഡയമണ്ട് ജ്വല്ലറി വിദേശത്തുണ്ട്. ദുബായിൽ ഞങ്ങൾക്ക് ഓഫീസ് ഉണ്ട്. ദുബായിയാണ് ബേസ് ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മൾ മിക്കവാറും കുറെ അധികം സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഡയമണ്ട് ബിസിനസ്സും വിജയിച്ചു? തീർച്ചയായിട്ടും. ഡയമണ്ട് ബിസിനസ് ഒരു വലിയ ബിസിനസ് ആണല്ലോ. അത് വലിയ രീതിയിൽ പെട്ടെന്ന് തന്നെ അതിന്റെ പ്രധാന ഫുൾ ക്രെഡിറ്റ് എന്റെ ബ്രദറിലൊക്കെ ഉള്ള അയാളാണ് അത് നോക്കുന്നത്. ഫുൾ ആയിട്ട് അയാൾ തന്നെയാണ് അത് നോക്കുന്നത്. അത് വലിയൊരു ബിസിനസ് ആയിട്ട്. തിരിച്ച് ആർട്ടിക്കിലേക്ക് വന്നാൽ, ആർട്ടിക്ക് എത്ര പേർക്ക് ഇന്ന് തൊഴിൽ കൊടുക്കുന്നുണ്ട്? ആർട്ടിക്ക് നമ്മൾ റോളിലൊരു ഒരു 200 ആൾക്കാർ കാണും. അല്ലാതെ പിന്നെ അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് വളർന്ന ഒരു ആർട്ടിക്കല്ലെ, അത് ഇന്ത്യ ഒട്ടുക്ക് ഇന്ന് അവൈലബിൾ ആണ്. ഭാവി സ്വപ്നങ്ങൾ എന്താണ്? ഇപ്പൊ ആക്ച്വലി ഞങ്ങൾക്ക് മിഡിൽ ഈസ്റ്റിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, ബിസിനസ് ഉണ്ട്. പക്ഷേ ഇനിയിപ്പോ ഞങ്ങൾ ഏകദേശം എല്ലാ രാജ്യങ്ങളിലേക്കും പോകാനായിട്ടുള്ള ശ്രമത്തിലാണ്. ഇന്റർനാഷണൽ ബ്രാൻഡ്? ഇന്റർനാഷണൽ ബ്രാൻഡ് ആക്കാൻ ഞങ്ങൾ ഓൾറെഡി ബ്രാൻഡ് രജിസ്റ്റർ ചെയ്ത് തുടങ്ങി. ഓരോ രാജ്യങ്ങളിലും നമ്മൾ ബ്രാൻഡ് രജിസ്റ്റർ ചെയ്ത് തുടങ്ങി. എല്ലാ സ്ഥലങ്ങളിലും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചേക്കുക. അപ്പോൾ ഇന്റർനാഷണലി പോകാനുള്ള പരിപാടി. ഇപ്പൊ ഞങ്ങളുടെ പുതിയ പ്ലാന്റിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനൊരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക് പോകുമ്പോൾ ഇന്റർനാഷണൽ ക്വാളിറ്റി, അതെ, ഇന്റർനാഷണൽ ആ ഒരു രീതിയിലുള്ള അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടോ? തീർച്ചയായിട്ടും. കാരണം നമ്മളിപ്പോ കോമ്പറ്റ് ചെയ്യുന്ന ഇന്റർനാഷണൽ പ്രോഡക്ട്സുമായിട്ടാണ്. ചൈനീസ് പ്രോഡക്ട്സ് ആണ് നമ്മുടെ മേജർ കോമ്പറ്റീറ്റേഴ്സ്. അവരുമായിട്ടാണ് നമ്മൾ കോമ്പറ്റ് ചെയ്യുന്നത്. അപ്പൊ ഓഫ് കോഴ്സ് അവരുമായി കോമ്പറ്റ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പുറത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും. നാളെ ആർട്ടിക് എന്ന് പറയുന്നത് ഇന്റർനാഷണലി ഗ്ലോബലി അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു മാർക്കറ്റ്, ഒരു ബ്രാൻഡായി തീരും. തീരും തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും തീരും. വീട്ടുകാരെ എതിർത്ത് സംരംഭകനായ ആളാണ്. താങ്കളുടെ വാക്കുകളിൽ ആ കോൺഫിഡൻസ് എനിക്ക് കാണാനുണ്ട്. കേരളത്തിൽ നിന്ന് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ് വരും, ഉറപ്പാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും. നിങ്ങൾ കേട്ടു പോൾ എന്ന് പറയുന്ന ഒരു സംരംഭകന്റെ കഥ. അദ്ദേഹം പൊളിറ്റിക്കൽ സയൻസ് ആണ് പഠിച്ചത്. രാഷ്ട്രീയത്തിൽ ഇറങ്ങാതെ സംരംഭകനാകാൻ കൊതിച്ച് വീടിൻ്റെ ഷെഡിൽ ചെറിയ രീതിയിൽ ഒരു പ്ലാസ്റ്റിക് ടാബ് അത് അസംബിൾ ചെയ്ത് തുടങ്ങി ആർട്ടിക് എന്ന ബ്രാൻഡ് ഉണ്ടാക്കി. ദാ കേരളത്തിലല്ല, ഇന്ത്യ ഒട്ടുക്കും. അദ്ദേഹം എണ്ണം പറഞ്ഞില്ല. കേരളത്തിൽ മാത്രം 3000 റീറ്റെയിൽ ഔട്ട്ലെറ്റ് എന്ന് പറയുമ്പോൾ ഇന്ത്യ ഒട്ടുക്കും എത്ര സംസ്ഥാനങ്ങളുണ്ട്, അവിടെ എത്ര ഉണ്ടാവും എന്ന് നിങ്ങൾ ഒന്ന് വായിച്ചെടുക്കുക. ഞാൻ അദ്ദേഹത്തോട് അതിൻ്റെ സൈസ് വലിപ്പം ഞാൻ ചോദിച്ചില്ല. അതൊരു വളർന്ന വലുതായ വലിയൊരു സംരംഭത്തിൻ്റെ കഥയാണ്, നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കഥയാണ്. കേരളത്തിൽ നിന്ന് ആർട്ടിക് എന്നൊരു ബ്രാൻഡ് ദാ ഈ ബാത്റൂം ഫിറ്റിംഗ്സിൽ, പ്ലാസ്റ്റിക് ബാത്റൂം ഫിറ്റിംഗ്സിൽ
നമ്പർ വണ്ണായ കഥ. ഇനി അത് അദ്ദേഹം ഇന്റർനാഷണൽ ഗ്ലോബൽ ലെവലിൽ അദ്ദേഹം കൊണ്ടുപോകുന്ന അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. അതിനെയും വളരട്ടെ. ഇതുപോലുള്ള സംരംഭകർ നമ്മുടെ നാട്ടിലുണ്ടാവട്ടെ. നിരവധി ബ്രാൻഡുകൾ നമ്മുടെ കൊച്ചു കേരളത്തിന് ലോകത്തിന് സമ്മാനിക്കാനാവട്ടെ. അതല്ലേ നമുക്ക് ഉണ്ടാവുന്ന വലിയ സ്പാർക്ക്. ഇദ്ദേഹം ഒരു മാതൃകയാണ്. ദാ സംരംഭകനാവാൻ കാത്തിരിക്കുന്നവർ ഇറങ്ങുക, മാർക്കറ്റ് നന്നായി പഠിക്കുക, നമുക്ക് പറ്റുമെന്ന് തോന്നുന്ന ഒരു ഉൽപ്പന്നം ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ ഇറങ്ങിയാൽ വിജയിക്കുമെന്നാണ് ശ്രീ പോൾ നമ്മളെ പഠിപ്പിക്കുന്നത്. പോൾ, താങ്ക് യു സോ മച്ച് നമ്മുടെ സ്പാർക്കിലേക്ക് വരാനും താങ്കളുടെ സ്പാർക്കുള്ള ഈ കഥ ഞങ്ങളുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതിൽ. താങ്കൾക്ക് ഞങ്ങളുടെ പ്രേക്ഷകരുടെ പേരിലും സ്പാർക്കിൻ്റെ പേരിലും എല്ലാ ആശംസകളും. താങ്ക് യു വെരി മച്ച്.